എല്ലാവർക്കും നമസ്കാരം. വിഷുവിടെ പുതിയ കളക്ഷൻസ് എത്തിക്കഴിഞ്ഞു. കട്ടിക്കരയിലാണ് കേട്ടോ ഈ പ്രാവശ്യം വന്നത്. കട്ടിക്കരയിൽ ഫുള്ളും കൊമ്മിയായിട്ട് സൈഡും ബോർഡറും 4 സൈഡും അടിച്ചിട്ടുണ്ട്, പ്രിൻ്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു നല്ല പീച്ച് കളറാണ്. ഓക്കെ, ഇത് നമുക്ക് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. സിംഗിൾ പീസ് വേണവർക്ക് ഡയറക്റ്റ് വെബ്സൈറ്റിൽ പോയി മേടിച്ചാൽ മതി. വെബ്സൈറ്റിലെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് വാട്സപ്പ് റിപ്ലൈന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ഡയറക്റ്റ് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് kuttambalisarees.com നിങ്ങൾക്ക് പോയി മേടിക്കാം. എല്ലാ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം അതിലുണ്ടാവും കേട്ടോ. മുണ്ടും വേസ്റ്റിയും. ഓക്കെ, ബ്ലൂ നല്ലൊരു കളറാണ്. ഓക്കെ, ബ്ലൂ. ഇതെല്ലാം വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എവ്രി വൺസ് ഫേവറേറ്റ് ബോട്ടിൽ ഗ്രീൻ.